കാരണം ഇങ്ങനെ ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോ ഒരു സാധാരണക്കാരാണല്ലോ, സാധാരണക്കാരിപ്പോ ഒരു നല്ലൊരു പാട്ട് ചെയ്തു അത് ഹിറ്റായി. ഇപ്പൊ ഏറ്റവും കൂടുതൽ ചർച്ച ആയിക്കൊണ്ടിരിക്കുന്ന വിഷയമാണ് ധനുഷിന്റെയും നയൻതാരയുടെയും ഇഷ്യൂസ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ സംഭവം എന്താണ് എന്ന്. ഞാനും റൗഡിത എന്ന് പറയുന്ന ഒരു മൂവിക്കകത്തുള്ള കുറച്ച് പോർഷൻസ് ഈ പറയുന്ന ഡോക്യുമെന്ററിയിൽ ആഡ് ചെയ്യണമായിരുന്നു. അതിന് ധനുഷ് റൈറ്റ്സ് കൊടുത്തില്ല. അതിന്റെ പേരിൽ ഈ പറഞ്ഞ നയൻതാര വന്ന കുറച്ച് കാര്യങ്ങളൊക്കെ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മനുഷ്യത്വമില്ല, ദൈവത്തിന്റെ കോടതിയിൽ ഇതിനെല്ലാം മറുപടി പറയേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറച്ച് ഡയലോഗ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതേ വ്യക്തി തന്നെ നയൻതാരയുടെ ഒക്കെ പ്രൊഡക്റ്റ് ആയിട്ടുള്ള ഫെമി നാൻ എന്ന് പറയുന്ന അതിന്റെ അഡ്വർടൈസ്മെന്റിന് വേണ്ടിയിട്ട് കരിങ്കാളി അല്ലേ എന്ന് പറയുന്ന ആ ഒരു സോങ് അവരോടൊപ്പം ചോദിക്കാതെ അതെടുത്ത് വെച്ചിട്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിന്റെ കാര്യങ്ങൾ ചോദിക്കാൻ ചെന്ന സമയത്ത് ഈ പുള്ളിക്കാരത്തിയുടെ ഭാഗത്ത് നിന്ന് ഒരു റെസ്പോൺസും ഉണ്ടായിട്ടില്ല. അവർ പിന്നെ നേരെ കൊണ്ടുപോയി കേസ് കൊടുത്തു. പിന്നെ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ജേനീഷ് എന്നാണ് ആ പുള്ളിയുടെ പേര്. ആ പുള്ളിയുടെ പ്രൊഫൈൽ ഞാൻ അവിടെ വെക്കാം ഇൻസ്റ്റാഗ്രാമിൽ. ആ പുള്ളിയുടെ ഒരു വോയിസ് ഇപ്പം കുറച്ച് നേരമായിട്ട് കിടന്നിങ്ങനെ കറങ്ങുന്നുണ്ട്. അതായത് ആ പുള്ളി ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് സംസാരിക്കുന്നത്, അതായത് ഈ നയൻതാരയും അവരുടെ ടീമും ഒക്കെ ഈ ഒരു പാട്ട് യൂസ് ചെയ്തതിനെ പറ്റിയിട്ട്. ഓക്കെ, എന്തായാലും നമുക്ക് ആദ്യം തന്നെ നയൻതാരയുടെ ആ ഒരു അഡ്വർടൈസ്മെന്റ് ഞാൻ ഇവിടെ കാണിക്കാം. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഈ അഡ്വർടൈസ്മെന്റിലാണ് ഈ ഒരു പാട്ട് യൂസ് ചെയ്തേക്കുന്നത്. ഞാൻ അധികം ആ പാട്ട് എനിക്ക് അധികം പ്ലേ ചെയ്യാൻ പറ്റത്തില്ല, ബിക്കോസ് കോപ്പിറൈറ്റ് ഇഷ്യൂസ് വരും. ഓക്കെ, അപ്പം എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഈ അടുത്തത് ട്രെൻഡിങ് ഏറ്റവും ഭയങ്കര ട്രെൻഡിങ് ആയിക്കൊണ്ടിരുന്ന ഒരു സോങ് ആയിരുന്നു. ആവേശത്തിനകത്ത് നമ്മുടെ ഫാസ്റ്റ് ഫാസ്റ്റിലൊക്കെ ആ സോങ് വീണ്ടും ട്രെൻഡിങ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ പുള്ളിയുടെ വോയിസ് എന്താണെന്ന് വെച്ചാൽ നമുക്കൊന്ന് കേട്ട് നോക്കാം. ഹലോ, നമസ്കാരം, എന്റെ പേര് ജനീഷ് എന്നാണ്. കരിങ്കാലി നഗരത്തിന്റെ പ്രൊഡ്യൂസർ ഷൈജാറാണ് എന്റെ മ്യൂസിക്. കണ്ണമംഗലത്ത് എഴുതി വിനീഷ് കല്ലറ്റിങ്ങറ അനൂപ് ചേർത്ത് എന്നിവരാണ് പാടിയിട്ടുള്ളത്. പാട്ട് ഞങ്ങൾ കുഞ്ഞു പാട്ടാണ്, നമുക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു, പക്ഷെ ഇത്രയും വയറലാന്ന് വിചാരിച്ചില്ല. അങ്ങനെ നമ്മളത് ഇറക്കി, എന്റെ വിഷയം സാമാന്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വിഷയം ചെയ്ത് ഇറക്കി. പാട്ട് വയറലായി, ഹിറ്റായി. ഒരു വർഷത്തോണ്ട് തന്നെ ഏകദേശം 41 മില്യൺ വ്യൂസായി. ആ സമയത്താണ് എന്നെ അൻവർ റഷീദ് ഡയറക്ടർ പ്രൊഡ്യൂസർ ആളെന്നെ കോൺടാക്ട് ചെയ്തത്. ആളെന്നെ വിളിച്ചു, ഞാൻ അതിന് ശേഷമില്ല. പിന്നെ ആൾ പറഞ്ഞ് ഞാൻ സൗകര്യം പോലെ വിളിക്കാൻ തോന്നിട്ട് ഞാൻ ഒരു സമയം പറഞ്ഞ സമയത്ത് ആൾ വിളിച്ച് സംസാരിച്ചു. അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പുതിയൊരു മൂവി ഉണ്ടായിരിക്കും, ഒരു 8 സെക്കൻഡ് ഇതുപോലെ നമ്മുടെ. അങ്ങനെ ഞാൻ കുറച്ച് ഇത് വെച്ച് സംസാരിച്ചു. ഇങ്ങനെ ഒരു പുതിയ മൂവിയിലേക്ക് ഇങ്ങനെ 8 സെക്കൻഡ് വേണം, ഒരു റീൽസിൻ്റെ ഒരു സംഭവമാണ്, 5 ദിവസത്തിലാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ഹാപ്പിയായി. അതിലുപരി അവർ പറഞ്ഞു അതിന് നിയമപരമായിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ, എഗ്രിമെൻറ്റ് കാര്യങ്ങളൊക്കെ സൈൻ ചെയ്തു. സൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നാട്ടിലേക്ക് പുറത്താണ്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ നാട്ടിലേക്ക് പോയി. അങ്ങനെ അഡ്വക്കേറ്റ് ഉണ്ടായിരുന്നു, അവരൊക്കെ ഇത് സംസാരിച്ച് എഗ്രിമെൻറ്റൊക്കെ സൈൻ ചെയ്തു. അവരൊരു നല്ല രീതിയിലുള്ളൊരു സാമ്പത്തികം എനിക്ക് തന്നിരുന്നു. നമ്മളിത് പറയാൻ പറഞ്ഞത് അപ്പോൾ നമ്മൾ അപ്പൊ അതാണ് അതിന്റെ ഒരു മാന്യത. ഈ പറയുന്ന ആ മൂവിയിൽ ഈ ഒരു സോങ് യൂസ് ചെയ്ത സമയത്ത് അവരെന്തോ ചെയ്തത്, അവർ മാന്യമായിട്ട് ഇവരെ കോൺടാക്ട് ചെയ്തു, അതിന്റെ എഗ്രിമെന്റും കാര്യങ്ങളെല്ലാം ചെയ്തു. അത് നല്ലൊരു എമൗണ്ട് ഈ പറയുന്ന പുള്ളിക്കാരന് കൊടുത്തു. അതാണ് ശരിക്കും പറഞ്ഞ ഇതിന്റെ ഒരു മാന്യത. പക്ഷെ ഇവിടെ നയൻതാരയുടെ ടീം എന്താണ് കാണിച്ചത്? ഒരു വാക്ക് പോലും ചോദിക്കാതെ നൈസായിട്ട് എടുത്തു വെച്ചിട്ട് അങ്ങ് ഈ ട്രെൻഡിനൊപ്പം എന്നുള്ള രീതിയിൽ അങ്ങ് എടുത്തു വെച്ച് അങ്ങ് ചെയ്ത്. ഈ പറയുന്ന എല്ലാ ആൾക്കാരും റീൽസ് ചെയ്യുന്ന കണക്കല്ല. നയൻതാരയെ പോലെയുള്ള ആൾക്കാർ ഈ ഒരു സാധനമൊക്കെ എടുത്തു വെച്ച് അഡ്വർടൈസ് ചെയ്യുമ്പം അതിൻ്റെതായിട്ടുള്ള റൈറ്റ്സും കാര്യങ്ങളും മേടിച്ചിട്ടേ ചെയ്യാവും. ചെയ്തില്ല എങ്കിൽ അത് ഭയങ്കര മോശമാണ്. പ്രത്യേകിച്ച് നിങ്ങളെല്ലാം ഈ പറയുന്ന ഫിലിം ഫീൽഡിൽ നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പം ഈ കോപ്പി റൈറ്റിൻ്റെ ഇതിൻ്റെയൊക്കെ ഇഷ്യൂസൊക്കെ എന്താണെന്ന് നല്ല വ്യക്തമായിട്ട് നിങ്ങൾക്ക് അറിയാം. നമ്മൾ ആരും പറഞ്ഞു തരാതെ തന്നെ എന്തായാലും വാക്കിടെ കേട്ട് നോക്കാം. അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് അവരടുത്ത് തന്നെ പറഞ്ഞു എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്താൽ മതി എന്നിട്ട് പിന്നെ ഒരു പേയ്മെൻറ്റ് അവർ നല്ല രീതിയിലുള്ള പേയ്മെൻറ്റ് നിന്നു, എഗ്രിമെൻറ്റ് സൈൻ ചെയ്ത് പോന്നു. അതിനുശേഷം പിന്നെ പടറങ്ങി. അങ്ങനെ പടറങ്ങി വീണ്ടും പാട്ട് ഹിറ്റിലേക്ക്, ഈ എന്താ പറയുക, ഫാനിന്ത്യ ഹിറ്റായി, IPL വന്നു, അതുപോലെ തന്നെ ഇന്ത്യക്ക് പുറത്തുള്ളവരും റീൽസ് ചെയ്യാൻ തുടങ്ങി. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അപ്പോൾ സന്തോഷമാണ്. നമുക്ക് എല്ലാവരും റീൽസ് ചെയ്യുന്നുണ്ട്, നമുക്ക് അതിനൊന്നും യാതൊരു പ്രശ്നമില്ല. ആർക്ക് വേണമെങ്കിലും റീൽസ് ചെയ്യാം, അതിനൊന്നൊരു നമുക്ക് യാതൊരു പ്രശ്നം, നമുക്ക് സന്തോഷമുള്ളൂ. അപ്പോൾ ആ ഒരു ട്രെൻഡിങ് സമയത്ത് ആവശ്യമിറങ്ങി, ഭയങ്കര ട്രെൻഡിങ് ആയിട്ടിരിക്കുക, ഓൾ ഇന്ത്യ ലെവലിലല്ല, വേൾഡ് വൈഡ് തന്നെ. ആ സമയത്താണ് ഈ ഫെമിനൈൻ എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റ്, നയൻതാരയുടെ പ്രൊഡക്റ്റിനെ ഒരു പ്രൊമോഷൻ ചെയ്യണം ഈ ഒരു പാട്ട് വെച്ചിട്ട്. അവരുടെ എല്ലാ പ്ലാറ്റ്ഫോമുകളിലും അതുപോലെ തന്നെ അവരുടെ ഡീലർമാരും എല്ലാവരും ഈ ഒരു സോങ് വെച്ചിട്ട്. അപ്പോൾ നമ്മുടെ അനുമതിയോ കാര്യങ്ങളൊന്നും ചോദിച്ചിട്ടില്ല, ചോദിക്കാതെ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. നമ്മളെ വാട്സപ്പ് നമ്പർ, ഇമെയിൽ ഐ ഡി, അല്ലെങ്കിൽ മറ്റ് സോഷ്യൽ മീഡിയ മെസ്സഞ്ചറുകളെല്ലാം അവൈലബിൾ ആണ്. നമ്മളെപ്പോഴാണെങ്കിലും നമ്മൾ 24 hour ഓൺലൈനിലാണെന്ന് തന്നെ പറയാം. അപ്പോൾ കണ്ണ സമയത്ത് നമ്മൾ റിപ്പോർട്ട് കൊടുക്കലോ, ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അവർ സന്തോഷപ്രകാരം എടുത്തിട്ടു. അങ്ങനെ ഞാൻ അവരെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചിരുന്നു. അപ്പോൾ അവരുടെ ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് ടീമോ ഏതൊരു ടീം അവരായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ നിങ്ങളുടേതായ രീതിക്ക് പോക്കോ, ഞങ്ങളത് ചെയ്യും. അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡാണ് അവർ സംസാരിച്ചത്. അപ്പോൾ പിന്നെ നമുക്ക് നിയമ നടപടിയിലത് വേറെ ഓപ്ഷൻ ഇല്ല, കാരണം നമ്മുടെ നാട്ടിലൊരു നിയമമുണ്ടല്ലോ, ആ നിയമത്തിനെ പിന്തുടർന്നാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. നമ്മൾ മറ്റ് നമ്മൾ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. ഇപ്പോൾ യൂട്യൂബ് ചാനലുണ്ട്, ബ്ലാക്ക് പ്രോ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ ഒരു യൂട്യൂബ് ചാനലുണ്ട്, അതൊക്കെ പോകുന്നത് നിയമപരമായിട്ടുള്ള രീതിയിലൂടെയാണ്. നമ്മൾ എല്ലാ ഇന്ത്യയിലല്ല, ഇന്ത്യ എന്നല്ല, ഈ കോപ്പിറൈറ്റ് സംബന്ധിച്ച് എല്ലാ നിയമ ഈ കോപ്പിറൈറ്റിൻ്റെ എല്ലാ നിയമവശങ്ങളും പിന്തുടർന്നുകൊണ്ട് തന്നെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഭാഗത്ത് അതിൻ്റെ തെറ്റുകൾ വന്നിട്ടില്ല, ഇനി വരില്ല.
അപ്പോൾ അവരുടെ അടുത്ത് സംസാരിച്ചപ്പോൾ അവർ അങ്ങനെയാണ് ഒരു ആറ്റിറ്റ്യൂഡാണ്. അതായത് നമ്മളതൊരു ചെറിയൊരു യൂട്യൂബ് ചാനലിലെ എന്നുള്ള ധാരണയായിരിക്കും അവർക്ക്. അങ്ങനെയാണ് നമ്മൾ കേസ് മാറ്റി മുന്നോട്ട് പോകുന്നത്. തനുഷ് എൻഡോസി കൊടുക്കാത്തതിന്റെ പേരിൽ ഇവരെന്തെല്ലാം ഡയലോഗാണ് വന്നിരുന്നത് പറഞ്ഞത്. അപ്പം ഇവരുടെ ഭാഗത്ത് നിന്ന് കാണിക്കേണ്ട ഒരു മര്യാദയല്ലേ ഈ ഒരു കാര്യം? അതാണ് ഇതിനകത്ത് എല്ലാവരും ചോദിക്കുന്നത് ഉള്ള കാര്യം തന്നെയാണ്. അത് ഇപ്പം നയൻതാരയുടെ ഫാൻസ് വന്നിരുന്നെങ്കിൽ അതും ഇതും പറയട്ടൊന്നും ഒരു കാര്യമില്ല. ഇവിടെ ഈ പറയുന്നൊരു മാന്യത കാണിക്കണം. ഇവരിനിയിപ്പം വളരെ വളരെ ചെറിയ പ്രൊഡ്യൂസറും അല്ലെങ്കിൽ ചെറിയ യൂട്യൂബ് ചെറിയ യൂട്യൂബ് ചാനലൊക്കെ ഉള്ള വ്യക്തി അതിൻ്റെ പേരിലായിരിക്കും നിങ്ങളിങ്ങനെ കാണിച്ചത് അല്ലേ? അതെ, നിങ്ങളുടെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് തന്നെയാണത്. എന്തൊക്കെ ആയി കഴിഞ്ഞാലും നിങ്ങളിത് സോർട്ട് ചെയ്യാവുന്ന കേസുകളുള്ളൂ. കാര്യം നിങ്ങളെ സംബന്ധിച്ച് പൈസയ്ക്ക് യാതൊരു കുഴപ്പമില്ല. കാര്യം നിങ്ങൾക്ക് വേണമെങ്കിൽ നിഷ്പ്രയാസമായിട്ട് ഈ ഒരു കാര്യം ഇതിൻ്റെ റൈറ്റ്സ് മേടിക്കുന്നതിനകത്ത് ഒരുപാടുമില്ല. ഇവരെ കോൺടാക്ട് ചെയ്ത് സംസാരിച്ച് കഴിഞ്ഞാൽ മാന്യമായിട്ട് എന്തോന്ന് വെച്ച് കഴിഞ്ഞാൽ സെറ്റിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരു വിഷയമില്ല. പക്ഷേ ഇവരുടെ അവകാശമില്ലാതെ ആ സാധനം എടുത്ത് വെച്ചിട്ട് ശരിയുള്ള ഒരു പരിപാടിയായിട്ട് എനിക്ക് ബേസിക്കലി തോന്നുന്നില്ല. എന്തായാലും നമുക്ക് ബാക്കിയുടെ കേട്ട് നോക്കാം. കുറച്ചുകൂടെ ഉണ്ട് ഈ പുള്ളിക്കാരെ ഇതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് കാര്യങ്ങളോട് സംസാരിക്കുന്നുണ്ട്. അതും കൂടി ഒന്ന് കേട്ട് നോക്കാം. കാരണം ഇങ്ങനെ ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു സാധാരണക്കാരാണല്ലോ. സാധാരണക്കാരിപ്പോൾ ഒരു നല്ലൊരു പാട്ട് ചെയ്തു, അത് ഹിറ്റായി, നമ്മളത് പ്രൊട്ടക്ട് ചെയ്യേണ്ട കടമയും കൂടി നമുക്കുണ്ടല്ലോ. കാരണം നമ്മളൊരു സോങ്ങോ കാര്യങ്ങളും ഉണ്ടാക്കി അത് മറ്റുള്ളവർ അടിച്ചു മാറ്റി അവരുടെ ഏതായ കാര്യങ്ങൾക്ക് ഉപയോഗിച്ച് പത്ത് പൈസ ചിലവില്ലാതെ അവർ അവരുടേതായ കാര്യങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതിനൊരു പ്രൊട്ടക്ഷനാണല്ലോ. അത് പ്രാബല്യത്തിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇനി ആരും ഇനിയും ഇതുപോലെ ഹിറ്റുകൾ ഉണ്ടാകുമ്പോൾ വലിയ വലിയ കോർപ്പറേറ്റുകൾ സിമ്പിളായിട്ട് അത് എടുത്തു പോകരുത് എന്നുള്ളൊരു ധാരണയിലാണ് ഞാൻ ഈ കേസുമായിട്ട് മുന്നോട്ട് പോയത്. കാരണം ഒരുപാട് ആൾക്കാർ കലാകാരന്മാർ അവരുടെ ക്രിയേറ്റിവിറ്റികളൊക്കെ ചെയ്യുമ്പോൾ അത് അതിന് പ്രൊട്ടക്ഷനാണല്ലോ. നാളെ വേറെ ഇതുപോലെ സംഭവങ്ങൾ ഇതിലും വലിയ ഹിറ്റുകൾ ഉണ്ടാകുമ്പോൾ അത് സിമ്പിളായിട്ട് ആരും അങ്ങനെ എടുത്തുകൊണ്ട് പോകരുത്. കാരണം അതിന് ചോദിക്കാൻ പറയാനൊരു ആളുണ്ടെന്നുള്ളൊരു ഒരു അറിവ് അവർക്ക് ഉണ്ടാകുന്നതല്ലാണ്. നമ്മൾ റീൽസ് ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കൊന്നും ഇതിലല്ലടാ, അതും പറയല്ല. ഒരുപാട് എത്ര ലക്ഷക്കണക്കിന് ആൾക്കാരും ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഇട്ടുണ്ട്. അതുപോലെ തന്നെ ഫേസ്ബുക്കിലായാലും മറ്റ് സോഷ്യൽ മീഡിയകളിലായാലും എല്ലാവരും റീൽസുകൾ ചെയ്യേണ്ടത്. അതിനൊന്നും നമുക്ക് യാതൊരു വിഷയവും കാര്യങ്ങളില്ല. നമ്മളിങ്ങനെ ഒരു പ്രൊമോട്ട് ചെയ്യുന്ന ഒരു സംഭവം നമ്മളെ മുന്നിൽ കണ്ടതുകൊണ്ടാണ് നമ്മളിതിനെതിരെ ഭാഗത്തുനിന്ന് ഇങ്ങനൊരു സംഭവം ഉണ്ടാക്കുകയാണ് നമ്മൾ കേസ് ഫയൽ ചെയ്തത്. കാരണം നമ്മളിപ്പോൾ ഒരു എൻ്റർടൈൻമെൻറ്റ് കാര്യങ്ങൾക്ക് നമുക്കൊരു പ്രശ്നമില്ല. എത്രയോ സെലിബ്രിറ്റികൾ ഈ ഒരു സോങ് ഇട്ട് അവരുടേതായ റീൽസ് ക്രിയേറ്റിവിറ്റികളൊക്കെ ചെയ്യുന്നു. അതുപോലെ തന്നെ ക്രിക്കറ്റ് താരങ്ങൾ, ഇൻ്റർനാഷണൽ താരങ്ങൾ, നമ്മുടെ ഇന്ത്യയിലെ താരങ്ങൾ, എത്രയോ ആൾക്കാർ എല്ലാവരും ഓരോ വില ഏറ്റെടുത്തൊരു പാട്ടാണിത്. ഇന്ത്യയിൽ ഇങ്ങനൊരു ഭക്തിഗാനം ഇങ്ങനെ ഹിറ്റാവെന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് അതിനൊന്നും യാതൊരു പ്രശ്നമില്ല. കാരണം ഈ സമ്മർദ്ദമേറിയ ഈ ഒരു കാലഘട്ടത്തിൽ ആൾക്കാർ കുറച്ച് നേരങ്ങളിൽ ഹാപ്പിനെസ് വരാനായിട്ട് ഒരു റീൽസുകളൊക്കെ ചെയ്യുമ്പോൾ സന്തോഷമുള്ളൂ. പക്ഷേ അതൊരു കച്ചവടമാക്കുമ്പോഴാണ്. അതായത് ഒരു അവരുടെ ഒരു പ്രൊഡക്റ്റിന് പ്രൊമോഷൻ ചെയ്യാൻ അവരിൽ ഇത്രയും വലിയ ആൾക്കാരുടെ ഒരു പൈസ ഇല്ല, അല്ലെങ്കിൽ അവർക്കൊരു പത്ത് ദിവസം മുടക്കാൻ തെറ്റില്ല എന്ന് പറയുമ്പോൾ അതൊരു എന്താ പറയുക, അതിന് വാക്കുകളില്ല എന്ന് പറയാനായിട്ട്. അല്ലെങ്കിൽ കുഴപ്പമില്ല. ശരിക്കും പറഞ്ഞാൽ ആദ്യമായിട്ടായിരിക്കും ഒരു ഭക്തിഗാനം ഇത്രയും ഭയങ്കരമായിട്ട് വൈറലാവുക എന്ന് പറയണത്. അത് ഐ പി എല്ലിനകത്ത് അത് ഭയങ്കരമായിട്ട് ഹിറ്റ് ആയിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ ആവശ്യ മൂവിയിലാണ് അത് ഇത്രയും കൂടി വൈഡർ ഓഡിയൻസിലോട്ട് ഈ ഒരു സാധനം എത്തിയത്. ശരിക്കും അത് ഭയങ്കര സംഭവം തന്നെ. ഏകദേശം 41 മില്യൺ അടുപ്പിച്ച് ആൾക്കാരത് യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്. എന്തായാലും ഇവരുടെ ഭാഗത്ത് നിന്ന് ഭയങ്കര മോശമാണ്. ഇതിനകത്ത് ഈ പുള്ളിക്കാരെ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, എന്താണ് ഇവരുടെ കയ്യിൽ കാശില്ലേ. അത് വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. ഇവരുടെ കയ്യിൽ കാശില്ലേ ഈ ഒരു റൈറ്റ്സ് മേടിക്കാനായിട്ട്? ഈ പറയുന്ന മനുഷ്യത്വം കാര്യങ്ങളൊന്നും ഇവിടെ ഒന്നും കാണിക്കണ്ടേ? ഇവർ ഈ ഒരു വിഷയത്തിൽ കേസ് കൊടുത്ത കാര്യം പറയുന്നുണ്ടല്ലോ, ആ ന്യൂസ് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടുനോക്കാം. കേരളമാകെ ഏറ്റെടുത്ത പാട്ടായിരുന്നു കരിങ്കാളി അല്ലേ. പിന്നീട് ആവേശം സിനിമ ഇറങ്ങിയതോടെ പാട്ട് വീണ്ടും ഹിറ്റായി. മലയാളത്തിനകത്തും പുറത്തും ആളുകൾ പ്രായഭേദമന്യേ റീൽസ് ചെയ്യാനും തുടങ്ങി. എന്നാൽ ചലച്ചിത്ര താരം നയൻതാരയുടെ കമ്പനി ഈ പാട്ട് സാനിറ്ററി പാഡിന്റെ പരസ്യത്തിന് ഉപയോഗിച്ചതോടെ കഥയാകെ മാറി. ഒരു പരിധി വരെ കലാകാരന്മാരുടെ ക്രിയാത്മകമായിട്ടുള്ള പ്രക്രിയയിലൂടെ ഉദ്ഭവിക്കുന്ന സൃഷ്ടികൾ പലപ്പോഴും മറ്റുള്ള ബിസിനസ് സ്ഥാപനങ്ങളും വലിയ വലിയ കോൺഗ്ലോമറേറ്റ്സും മൾട്ടിനാഷണൽ കമ്പനീസൊക്കെയാണ് എക്കണോമിക്കലി അല്ലെങ്കിൽ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി ഉപയോഗിച്ച് പൈസ ഉണ്ടാക്കുന്നത്. അതിൽ നിന്നൊക്കെ ഒരു ഇത്തിരി മാറി ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി റൈറ്റ്സിനെ കുറിച്ച് കൂടുതൽ ആളുകൾ സംസാരിക്കാനും അറിയാനും തുടങ്ങിയതിനു ശേഷം കലാകാരന്മാരിലേക്ക് ഈ സാമ്പത്തികമായിട്ടുള്ള അവകാശം, അധികാരം വീണ്ടും തിരിച്ചെത്തുകയാണ് ചെയ്യുന്നത്. പരസ്യത്തിനല്ലാതെ പാട്ട് ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. ഈ ഒരു സംഭവം ഞങ്ങൾക്ക് വളരെയധികം സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടാക്കിയുള്ളത്. കാരണം ഇന്ത്യയിലെ രണ്ട് പ്രമുഖ ബ്രാൻഡുകളുടെ ഒരു കോൺട്രാക്ട് സൈൻ ചെയ്യാനിരിക്കെ ഇവരുടെ ഈ ഒരു പ്രൊമോഷൻ വീഡിയോ വരികയും അവർ ഈ ഒരു കോൺട്രാക്റ്റിൽ നിന്ന് പിന്മാറുകയാണ് ഉണ്ടായത്. സംഭവത്തിൽ കോടതി ഉത്തരവ് ഉണ്ടായിരുന്നിട്ടും കമ്പനി പാട്ട് നീക്കം ചെയ്തിട്ടില്ല. നിയമ നടപടിയുമായി മുന്നോട്ട് പോകാനാണ് നിർമ്മാതാക്കളോട് തീരുമാനം. കണ്ടല്ലോ, ഇതായിരുന്നു ആ ഒരു സംഭവം. സത്യം പറഞ്ഞാൽ കാണിക്കുന്നത് വെറും തെണ്ടിത്തരമാണെന്നേ ഞാൻ പറയത്തുള്ളൂ. എന്നാലും നയൻതാരയ്ക്ക് വേറെയും കുറച്ച് പ്രൊഡക്ട്സ് ഒക്കെ ഉണ്ട്, സ്കിൻ ആൻഡ് എന്നൊക്കെ പറയുന്ന എന്തൊക്കെ ഒരു സംഭവമൊക്കെ ഉണ്ട്. അപ്പൊ ഇതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം. അപ്പൊ ഇതിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം. പ്രത്യേകിച്ച് നയൻതാരയുടെ ഫാൻസ് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവര് തീർച്ചയായിട്ടും ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കണം. ഓക്കെ.